Sri Chaitanya Manobhishtam Sthapitam Yena Bhutale Swayam Rupakata Mahyam Dadati Swapadandikam Vandeham Sri Guru Sri Yuda Padakamalam Sri Guru Vaishnavamsa Sri Rupam Sakajadam Sarganaratunatanitam Tam Sajivam Satvidam Savadutam Parijana Sahitam Krishna Chaitanya Deva Sri Radha Krishna Padam Sarganalalitam Sri Vishaganidam Hey Krishna Karuna Sindhu Dinabandhu Jagaspade Gopesha Gopika Kanda Radha Kanda Namastude Takanchana Gaurangi Sri Radhe Vrindavaneshwari Rishabhan Sudhi Devi Pranamami Haripriya Pancha Kalpatarubhasya Kripa Sindhubhyevaja Padidanam Bhavanebhyo Vaishnavebhyo Namo Namah Panchatattvatmakam Krishnam Bhaktarupasarupam Bhaktavadaram Bhaktakyam Namami Bhaktashaktikam Jnanandamahannami Sarvanandakaram Param Harinam Devam Avadhuta Shiromani Namo Mahavadanyaya Krishna Prema Pradayade Krishnaya Krishna Chaitanya Namne Garshidama Namo Vishnapadaya Krishna Prishtaya Bhutale Srimade Bhakti Vedanta Swami Nidamani Namaste Saraswate Devi Gauravani Pracharne Nirvishesha Shunyavadi Ashati Deshadarme Jaya Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Srivasa Adi Gaura Bhaktavinda Hare Krishna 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 Hare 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 Rama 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 Hare Hare Gurave Gaurachandraya Radhikaya Tadali Krishnaya Krishna Bhaktaya Tadbhaktaya Namo Namah Prabhupada ki Jai Guru Maharaj ki Jai Entire Narapramanande Hare Krishna. Hare Krishna, Srimad Bhagavatam എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലെ 8ാമത്തെ ശ്ലോകം വരെയൊക്കെ എടുത്തേ അല്ലേ? ഇന്നലെ മാതാജി അമ്മണി മാതാജി 8 ശ്ലോകം വരെ എടുത്തേ. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്കിന്ന് പ്രഥമസ്കന്ധം അധ്യായം 5 ശ്ലോകം 9. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Yada dharmadaya sharta munivaryānukirtidaha natada vasudevasya mahimāhyanuvarnidaha. Yada dharmadaya sharta munivaryānukirtidaha natada vasudevasya mahimāhyanuvarnidaha. Yada dharmadaya sharta munivaryānukirtidaha natada vasudevasya mahimāhyanuvarnidaha. എല്ലാവർക്കും 2 പ്രാവശ്യം ചൊല്ലാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ ധർമാദയ ശാർത്ത മുനീവര്യാനുകീർത്തിതഃ ന തദാ വാസുദേവസ്യ महिमाह्यनुवर्णितः. यदा धर्मादयश्चार्ता मुनिवर्यानुकीर्तितः न तदा वासुदेवस्य महिमाह्यनुवर्णितः. Hare Krishna. Hare Krishna. Hare Krishna. Hare Krishna.
ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. മല്ലിക മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ മാതാജി ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യഥാ ധർമാദയശ്ചാർത്ഥ മുനിവര്യാനുകീർത്തിതാ ന തഥാ വാസുദേവസ്യ മഹിമാ ജനുവർണിത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണ പ്രഭു മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യഥാ ധർമാദയച്ഛാർത്ഥ മുനിവര്യാനുകീർത്തിതാഃ ന തഥാ വാസുദേവസ്യ മഹിമാ ഹ്യനുവർണിതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മിനി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ യഥാ ധർമാദയശ്ചാർത്ഥ മുനിവര്യാനുകീർത്തിതാഃ ന തഥാ വാസുദേവസ്യ മഹിമാ ഹ്യനുവർണിതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീജ വിജി മാതാജി ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ശ്രീജ മാതാജി. ശ്രീജ വിജി. രാജി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യഥാ ധർമാദയശ്ചാർത്ഥ മുനിവര്യാനുകീർത്തിതഃ ന തഥാ വാസുദേവസ്യ മഹിമാ ഹ്യനുവർണിതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാലതി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ യഥാ ധർമാദയശ്ചാർത്ഥ മുനിവര്യാനുകീർത്തിതാഃ ന തഥാ വാസുദേവസ്യ മഹിമാ ഹ്യനുവർണിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ യഥാ ധർമാദയശ്ചാർത്ഥ മുനിവര്യാനുകീർത്തിതഃ ന തഥാ വാസുദേവസ്യ മഹിമാ ഹി അനുവർണിതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ യഥാ ധർമാദയശ്ചാർത്ഥ മുനിവര്യാനുകീർത്തിതാഃ ന തഥാ വാസുദേവസ്യ മഹിമാ ഹ്യനുവർണിതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയനാട് മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ യഥാ ധർമാദയശ്ചാർത്ഥ മുനിവര്യാനുകീർത്തിതാഃ ന തഥാ വാസുദേവസ്യ മഹിമാ ഹ്യനുവർണിതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യഥാ ധർമാദയച്ഛാർത്ഥ മുനിവര്യാനുകീർത്തിതാഃ ന തഥാ വാസുദേവസ്യ മഹിമാ ഹ്യനുവർണിതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല മാതാജി ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യഥാ ധർമാദയശ്ചാർത്ഥ മുനിവര്യാനുകീർത്തിതാഃ ന തഥാ വാസുദേവസ്യ മഹിമാ ഹ്യനുവർണിതഃ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീജ മാതാജി. ശ്രീജ വിജി മാതാജി ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. നേരത്തെ ശരിയാവുന്നുണ്ടായില്ല. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യഥാ ധർമാദയച്ഛാർത്ഥ മുനിവര്യാനുകീർത്തിതാഃ ന തഥാ വാസുദേവസ്യ മഹിമാ ഹ്യനുവർണിതഃ. ഹരേ കൃഷ്ണ.
Hare Krishna. Anita Kumari Mataji, Hare Krishna. Hare Krishna. Om Namo Bhagavate Vasudevaya. Yada dharmadayascarta munivaryanu kirtidaha na tada vasudevasya mahimahyanu varnidaha. Hare Krishna. Hare Krishna. Tangamani Mataji, Hare Krishna. Hare Krishna Prabhuji. Choli. Yada dharmadayacharta munivaryanu kirtidaha na tada vasudevasya mahimahyanu varnidaha. Hare Krishna. Hare Krishna. Sarada Ji Namboodir Mataji, Hare Krishna. Hare Krishna Prabhuji. Choli. Om Namo Bhagavate Vasudevaya. Dharmadayascarta munivaryanu kirtidaha na tada vasudevasya mahimahyanu varnidaha. Hare Krishna. Hare Krishna. Sadidevi Mataji, Hare Krishna. Choli. Hare Krishna Prabhuji. Om Namo Bhagavate Vasudevaya. Yada dharmadayascarta munivaryanu kirtidaha na tada vasudevasya mahimahyanu varnidaha. Hare Krishna Prabhuji. Hare Krishna. Shobha Mataji, Hare Krishna. Hare Krishna Prabhuji. Choli. Om Namo Bhagavate Vasudevaya. Yada dharmadayascarta munivaryanu kirtida na tada vasudevasya mahimahyanu varnitaha. Hare Krishna Prabhuji. Hare Krishna. Jamani Mataji, Hare Krishna. Hare Krishna Prabhuji. Om Namo Bhagavate Vasudevaya. Yada dharmadayascarta munivaryanu kirtidaha na tada vasudevasya mahimahyanu varnidaha. Hare Krishna. Hare Krishna. Valsala Gopal Mataji, Hare Krishna. Hare Krishna Prabhuji. Choli. Om Bhagavate Vasudevaya. Yada dharmadayascarta munivaryanu kirtidaha na tada vasudevasya mahimahyanu varnidaha. Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna. നമുക്ക് ഇതിന്റെ പദാനുപദാർത്ഥം വിവർത്തന ഭാവാർത്ഥം നോക്കാം. യഥാ അത്രത്തോളം ധർമ്മ ആദേഹ എല്ലാവിധ 4 ധർമ്മശീലങ്ങളും ച അർത്ഥ ഉദ്ദേശ്യങ്ങൾ മുനിവര്യ താങ്കളാൽ സ്വയം അഥവാ ശ്രേഷ്ഠ മുനി അനുകീർത്തിത ആവർത്തിച്ച് വിശദമാക്കി ന അല്ല തഥാ അവിധം വാസുദേവസ്യ പരമദിവോത്തമ കൃഷ്ണായ ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹിമ മാഹാത്മ്യങ്ങൾ ഹി നിശ്ചയമായും അനുവർണിത ആകയാൽ നിരന്തരം വർണ്ണിച്ചു. വിവർത്തനം ഭാവാർത്ഥം എ.സി. ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. മതപരമായ അനുഷ്ഠാനങ്ങളിൽ ആരംഭിക്കുന്ന 4 തത്വങ്ങൾ സവിസ്തരമായി താങ്കൾ വിശദീകരിച്ചുവെങ്കിലും ശ്രേഷ്ഠ ഋഷിയായ അങ്ങ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ വാസുദേവന്റെ മഹാത്മ്യങ്ങൾ വർണ്ണിച്ചില്ല. ഇവിടെ നാരദ മുനി വ്യാസദേവനോട് പറഞ്ഞു കൊടുക്കുന്നു അല്ലെ, വ്യാസദേവനുള്ള ആ അപൂർണത അല്ലെ, പൂർണ്ണമായിട്ടുള്ള സംതൃപ്തി ഉണ്ടായിരുന്നില്ല. എല്ലാ വേദങ്ങളും എല്ലാ എല്ലാ ഉപനിഷത്തുക്കളും പുരാണങ്ങളും ഒക്കെ എഴുതി അല്ലെ. അപ്പൊ അതിന്റെ കാരണമായിട്ട് ഇവിടെ എന്താ പറയുന്നത്, മതപരമായ അനുഷ്ഠാനങ്ങൾ ആരംഭിക്കുന്ന 4 തത്വങ്ങൾ സവിസ്തരമായി താങ്കൾ വിശദീകരിച്ചുവെങ്കിലും ശ്രേഷ്ഠ ഋഷിയായ അങ്ങ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ വാസുദേവന്റെ മഹാത്മ്യങ്ങൾ വർണ്ണിച്ചില്ല. ഭാവാർത്ഥം പ്രഭുപാദ പറഞ്ഞു നമുക്ക് നോക്കാം.
വലിയ ഭാവാർത്ഥമാണ്. 2-3 പേര് വായിച്ചോളൂ. രാജിമാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. വായിച്ചോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ചൈതന്യ മഹാപ്രഭുജി. തൽക്ഷണം തന്നെ ശ്രീ നാരദൻ സത്വര രോഗഹേതു എന്തെന്ന് പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിന്റെ പുരാണങ്ങളുടെ നിരവധി സംശോധനകളിൽ ഭഗവത് മാഹാത്മ്യങ്ങളെ പരിത്യജിച്ചതാണ് വ്യാസദേവന്റെ നൈരാശ്യത്തിന് മൂലഹേതു. മതാനുഷ്ഠാനം, സാമ്പത്തിക പുരോഗതി, ഇന്ദ്രിയ സംതൃപ്തി, പരിത്രാണം എന്നീ വിഷയങ്ങൾക്ക് നൽകിയ അത്രത്തോളം പ്രാമുഖ്യം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മഹാത്മ്യങ്ങളെ പ്രകീർത്തിക്കുന്നതിൽ നൽകാതെ ഒരു സാധാരണ കാര്യമെന്ന ലാഘവത്തോടെയാണ് അദ്ദേഹം വർണ്ണനം നടത്തിയത്. ഭഗവത് ഭക്തിയുത സേവനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ 4 വിഷയങ്ങളും അത്യന്തം അപ്രധാനങ്ങളാകുന്നു. അധികാരപ്പെടുത്തപ്പെട്ട പണ്ഡിതനാകയാൽ ശ്രീല വ്യാസദേവന് ഈ വ്യത്യാസം സുഖാഗ്രഹ്യമാണ്. എന്നിരുന്നിട്ടും മേന്മയേറിയ ഭക്തിയുത സേവനം ഭഗവത് സേവനം എന്ന കർമ്മത്തിന് അധികാരമായ പ്രാമുഖ്യം നൽകാതെ അദ്ദേഹത്തിന്റെ മഹാർഗമായ സമയത്തെ ഏറെക്കുറെ അനുചിതമായി വിനിയോഗിക്കയാൽ അദ്ദേഹം വിഷണ്ണനായി. ഭഗവത് ഭക്തിയുത സേവനത്തിൽ നിരതമാകാതെ ആർക്കും സൗരവത്തായ സംതൃപ്തി ലഭ്യമല്ലെന്ന് ഇത് സുവ്യക്തമായി സൂചിപ്പിക്കുന്നു. ഭഗവത്ഗീതയിൽ ഈ യഥാർത്ഥത്തെ സ്പഷ്ടമായി പ്രതിപാദിച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. കുറച്ച് മുകളിലോട്ട്. ഹരേ കൃഷ്ണ. മതാനുഷ്ഠാനത്തിൽ തുടങ്ങുന്ന ശ്രേണിയിലെ അവസാന വിഷയമായ പരിത്രാണത്തിനു ശേഷം ഒരാൾ ശുദ്ധഭക്തിയുത സേവനത്തിൽ വ്യാപ്തനാകുന്നു. ഇതിനെ ആത്മസാക്ഷാത്കാര അവസ്ഥ അഥവാ ബ്രഹ്മഭൂതാവസ്ഥ എന്ന് അഭിസംബോധന ചെയ്യുന്നു. ഈ ബ്രഹ്മഭൂതാവസ്ഥ പ്രാപ്തിക്കു ശേഷം ഒരാൾ പൂർണ്ണ സംതൃപ്തനാകുന്നു. എന്നാൽ സംതൃപ്തി അതീന്ദ്രിയ പരമാനന്ദത്തിന്റെ ആരംഭമാണ്. അപേക്ഷിത ലോകത്തിൽ നിഷ്പക്ഷമായും സമഭാവവും പ്രാപ്തമാക്കിക്കൊണ്ട് ഒരാൾ നിശ്ചയമായും മുന്നേറണം. അനന്തരം ഈ സമചിത്താവസ്ഥ തരണം ചെയ്ത ശേഷം ഒരാൾ ഭഗവാന്റെ പ്രേമയുത അതീന്ദ്രിയ സേവനത്തിൽ സ്ഥിരീകൃതനാകുന്നു. ഭഗവത്ഗീതയിൽ പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്യുന്നതും ഈ നിർദ്ദേശം തന്നെയാണ്. നിർണയം എന്തെന്നാൽ ബ്രഹ്മഭൂതാവസ്ഥ എന്ന വ്യാസദേവന്റെ പൂർവസ്ഥിതിയെ സംരക്ഷിക്കാനും അതുപോലെ അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ തോത് വർദ്ധിപ്പിക്കുവാനും അദ്ദേഹം ഭക്തിയുത സേവന മാർഗത്തെ വ്യഗ്രതയോടെയും ആവർത്തിച്ചും വിശദമാക്കണമെന്ന് ശ്രീ നാരദൻ വ്യാസദേവന് ഉപദേശിച്ചു. ഇത് നൈരാശ്യ സാന്ദ്രമായ രോഗത്തെ പ്രശമിപ്പിക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് അടുത്ത ഒരു ശ്ലോകം കൂടി നോക്കാം. പത്താമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. നയത്ത് ചിത്രപദം ഹരേർഷയോ. ഓം നമോ ഭഗവതേ വാസുദേവ. നയത്ത് ചിത്രപദം ഹരേർയശോ ജഗൽ പവിത്രം പ്രകൃണീതിതഃ കർഹിചിൽ തദ്വായസം തീർത്ഥമുശന്തി മാനസ നയത്ര ഹംസാ നിരമദ്യുശിഷ്യയാ. നയത്വജശ്ചിത്രപദം ഹരേർയശോ ജഗൽ പവിത്രം പ്രഗൃണീത കർഹിചിൽ തദ്വായസം തീർത്ഥമുശന്തി മാനസ നയത്ര ഹംസാ നിരമദ്യുശിഷ്യയാ. നയത്വജശ്ചിത്രപദം ഹരേർയശോ ജഗൽ പവിത്രം പ്രഗൃണീത കർഹിചിൽ തദ്വായസം തീർത്ഥമുശന്തി മാനസ നയത്ര ഹംസാ പരമദ്യുശിഷ്യയാ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാത്ത അവരൊക്കെ താല്പര്യമുള്ളവരൊക്കെ കൈയുയർത്തിക്കൊള്ളൂ.
രാജ്യമാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ചിത്രപദം ഹരേർഷയോ ജഗൽപവൈത്രം ഗ്രഹീണ കർഹിചിൽ തദായസം തീർത്ഥമുശന്തി മാനസാ നയത്ര ഹംസ നിരമത്യുശിക്ഷയഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നയദ്ദചിദപ്രദം ഹരേർയശോ ജഗൽപവിത്രം പ്രഗൃണീത കർഹിചിൽ തദ്വായസം തീർത്ഥമുശന്തി മാനസ നയത്ര ഹംസ നിരമന്തി ശിക്ഷയ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നയദ്ദചിത്രപദം ഹരേർയേശോ ജഗൽപവിത്രം പ്രഗൃണീത കർഹിചിൽ തദ്വായസം തീർത്ഥമുശന്തി മാനസ നയത്ര ഹംസ നിരമന്തി ശിക്ഷയാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചിത്രപദം ഹരേർയശോ ജഗൽപവിത്രം പ്രഗൃണീത കർഹിചിൽ തദ്വായസം തീർത്ഥമുശന്തി മാനസ നയത്ര ഹംസ നിരമന്തു ശിക്ഷയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ലതാ മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളു. അൺമ്യൂട്ട് ചെയ്തോളൂ. ലതാ മാതാജി കൈ ഉയർത്തിയിട്ടുണ്ട്. മാലതി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നയദ്ദചിത്രപദം ഹരേർയശോ ജഗൽപവിത്രം പ്രഗൃണീത കർഹിചിൽ തദ്വായസം തീർത്ഥമുശന്തി മാനസ നയത്ര ഹംസ നിരമന്തി ശിക്ഷയാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ലതാ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നയദ്ദചിത്രപദം ഹരേർയശോ ജഗൽപവിത്രം പ്രഗൃണീത കർഹിചിൽ തദ്വായസം തീർത്ഥമുശന്തി മാനസ നയത്ര ഹംസ നിരമന്തി ശിക്ഷയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉണ്ണികൃഷ്ണ മാതാജി ചൊല്ലിയായിരുന്നു. മാതാജി ഇല്ലല്ലോ, ചൊല്ലി. ഇല്ല. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നയദ്ദചിത്രപദം ഹരേർയശോ ജഗൽപവിത്രം പ്രഗൃണീത കർഹിചിൽ തദ്വായസം തീർത്ഥമുശന്തി മാനസാ നയത്ര ഹംസാ നിരമന്തി ശിക്ഷയാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാശ്രീ മാതാജി ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നയദ്ദചിത്രപദം ഹരേർയശോ ജഗൽപവിത്രം പ്രഗൃണീത കർഹിചിൽ തദ്വായസം തീർത്ഥമുശന്തി മാനസ നയത്ര ഹംസ നിരമന്തി ശിക്ഷയാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ന അല്ല, യൽ അത്, വചഃ പദ കോശം, ചിത്രപദം ആലങ്കാരികം, ഹരേ ഭഗവാന്റെ യശഃ മഹാത്മ്യങ്ങൾ, ജഗൽ പ്രപഞ്ചം പവിത്രം പവിത്രീകരിച്ചു, പ്രഗൃണീത വിശദീകരിച്ചു, കർഹിച്ചിൽ പ്രയാസപ്പെട്ട്, തൽ ആ വായസം കാക്കകൾ, തീർത്ഥം തീർത്ഥാടന സ്ഥലം, ഉശന്തി ചിന്തിക്കുക, മാനസ ദിവ്യശക്തികൾ, ന അല്ല, എത്ര എവിടെ, ഹംസ സർവ ശ്രേഷ്ഠാത്മാക്കളും, നിരമന്തി ആനന്ദിക്കുന്നു, ഉശിക്ഷയ അതീന്ദ്രിയ ധാമത്തിൽ അധിവസിക്കുന്നവർ. വിവർത്തനം ഭാവാർത്ഥം ശ്രീ ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിക്ക് ജയ്. സമ്പൂർണ്ണ പ്രപഞ്ച അന്തരീക്ഷത്തെയും ഏകാഗിയായി പരിശുദ്ധമാക്കാൻ കഴിവുള്ള പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ മഹാത്മ്യങ്ങളെ വർണ്ണിക്കാത്ത പദകോശങ്ങളെ
ദിവ്യ വ്യക്തികൾ കാക്കകളുടെ തീർത്ഥാടന സ്ഥലമായി കരുതുന്നു. അതു നിമിത്തം അതീന്ദ്രിയ ധാമ നിവാസികളായ സർവശ്രേഷ്ഠ വ്യക്തികൾക്ക് അവിടം യാതൊരു ആനന്ദവും ലഭിക്കുന്നില്ല. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. സ്വർണ്ണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. വ്യത്യസ്തമായ മനോവൃത്തിയുള്ളവയാകയാൽ കാക്കകളും അരയന്യങ്ങളും ഒരേ തൂവൽ പക്ഷികളല്ല. കർമ്മഫലകാംക്ഷികളെ അഥവാ വികാര തീവ്രരായ വ്യക്തികളെ കാക്കകളോടും ദിവ്യ വ്യക്തികളെ അരയന്യങ്ങളോടും താരതമ്യപ്പെടുത്തിയിരിക്കുന്നു. ചപ്പുചവറുകൾ ഇടുന്ന സ്ഥലങ്ങളിൽ വായുസങ്ങൾ ആനന്ദം കണ്ടെത്തുന്നു. അതേപോലെ വികാര തീവ്രരായ ലൗകികൾ മദ്യത്തിലും മദിരാക്ഷിയിലും ഇന്ദ്രിയ സംതൃപ്തി സാന്ദ്രമായ സ്ഥലങ്ങളിലും ആഭാസ കേന്ദ്രങ്ങളിലും ആനന്ദം കണ്ടെത്തുന്നു. കാകങ്ങൾ യോഗം ചേരുന്ന സ്ഥലത്തും സമ്മേളിക്കുന്ന സ്ഥലത്തും അരയന്യങ്ങൾ ആനന്ദം കണ്ടെത്തുന്നില്ല. പിന്നെയോ വർണ്ണശബളമായ സ്വാഭാവിക സൗന്ദര്യത്താൽ ബഹുവിധമായ താമരപ്പൂക്കളാൽ ഹൃദ്യമായ ആലങ്കാരിക നൈർമല്യമായ പൊയ്കയിലാണ് അരയന്യങ്ങൾ കാണപ്പെടുന്നത്. ഈ ഇരു പക്ഷികളും തമ്മിലുള്ള അന്തരം ഇതാണ്. പ്രകൃതി വിഭിന്ന ജീവിവർഗങ്ങളെ വ്യത്യസ്തമായ മനോഭാവത്താൽ സ്വാധീനിക്കുന്നു. അവയെ ഒരേ പട്ടികയിലും പന്തിയിലും ഉൾപ്പെടുത്തുക സാധ്യമല്ല. അതേപോലെ വ്യത്യസ്ത മനോഭാവമുള്ള വിവിധതരം വ്യക്തികൾക്ക് വിഭിന്നങ്ങളായ സാഹിത്യങ്ങളുണ്ട്. വായുസഗണത്തിലുള്ള ജനങ്ങളെ അത്യന്തമായി ആകർഷിക്കുന്ന ചന്ത സാഹിത്യങ്ങൾ ഇന്ദ്രിയഗത വിഷയങ്ങൾ ഉൾപ്പെടുന്ന നിരാകരിച്ച സാഹിത്യ അവശേഷങ്ങളാണ്. സ്ഥൂല ശരീരത്തെയും സൂക്ഷ്മ മനസ്സിനെയും സംബന്ധിച്ച ലൗകിക സല്ലാപം എന്ന് അവയെ വിശേഷിപ്പിക്കുന്നു. ദൃഷ്ടാന്ത രൂപേണയുള്ള സാംസ്കാരിക കഥകളാൽ സമ്പൂർണവും ഉപമാനോപമാന രചനകളോടെ ആലങ്കാരികമായ ഭാഷയിൽ സമഗ്രമായ ഭൗതിക വിഷയങ്ങളെ വിവരിക്കുന്നവയുമാണ് അവ. അവയൊന്നും ഭഗവാനെ പ്രകീർത്തിക്കുന്നില്ല. ഏത് ശ്രദ്ധാവിഷയത്തെ സംബന്ധിക്കുന്നവയായാലും അത്തരം പദ്യവും ഗദ്യവും മൃതശരീരഭൂഷണമായി പരിഗണിക്കപ്പെടുന്നു. ആത്മീയ മൃതി സംഭവിച്ച വ്യക്തികളുടെ ആനന്ദത്തിന്റെ ഉറവിടമായ അത്തരം അചേതന സാഹിത്യങ്ങളിൽ അരയന്യങ്ങളോട് സാമ്യപ്പെടുത്തിയിരിക്കുന്ന ആത്മീയ പുരോഗതി പ്രാപിച്ച വ്യക്തികൾ ആനന്ദം കണ്ടെത്തുന്നില്ല. രജോ തമോ ഗുണങ്ങളിലുള്ള ഇത്തരം സാഹിത്യങ്ങൾ വ്യത്യസ്ത പേരുകളിൽ അല്ലെങ്കിൽ വിലാസങ്ങളിൽ പ്രചരിക്കുന്നു. അവയ്ക്ക് മനുഷ്യരുടെ ആത്മീയ വിഗ്രതയെ കഷ്ടിച്ച് സഹായിക്കാൻ മാത്രമേ സാധ്യമാകുന്നുള്ളൂ. ആകയാൽ അരയന്യ സദൃശമായ ആത്മീയ പുരോഗതി സിദ്ധിച്ച വ്യക്തികൾക്ക് അവർക്കായി യാതൊന്നും തന്നെ ചെയ്യാൻ നിവൃത്തിയില്ല. ആത്മീയ തലത്തിലുള്ള സ്വേച്ഛാനുസാരമായ അതീന്ദ്രിയ ഭഗവത് സേവനത്തിന്റെ നിലവാരം അവർ സദാ കാത്തു സൂക്ഷിക്കയാൽ അത്തരം ആത്മീയ വികാസം പ്രാപിച്ച വ്യക്തികളെ മാനസ എന്ന് വിശേഷിപ്പിക്കുന്നു. സ്ഥൂല ശാരീരിക ഇന്ദ്രിയ സംതൃപ്തികൾക്കായുള്ള അഥവാ ഭൗതിക ആത്മശ്ലാഘ്യായ മനസ്സിന്റെ സൂക്ഷ്മ ദർശനത്തെ സംബന്ധിച്ച സത്കർമ്മങ്ങളെ ഇത് നിരാകരിക്കുന്നു. ഭൗതിക പുരോഗതിയാകുന്ന ഇന്ദ്രിയാസ്വാദനത്തിൽ പൂർണ്ണമായും നിമഗ്നരായ സാമൂഹ്യ സാഹിത്യകാരന്മാർ, ശാസ്ത്രജ്ഞർ, സാംസാരിക കവിതകൾ, സൈദ്ധാന്തിക ദാർശനികർ, രാഷ്ട്രീയക്കാർ എന്നിവർ ഭൗതിക ശക്തികളുടെ കളിപ്പാവുകളാകുന്നു. പരിത്യജിക്കേണ്ട ഭൗതിക വിഷയങ്ങളുള്ള സ്ഥലങ്ങളിൽ അവർ ആനന്ദം കണ്ടെത്തുന്നു. ശ്രീധരസ്വാമികളുടെ അഭിപ്രായം അനുസരിച്ച് വ്യഭിചാര വേട്ടക്കാരന്റെ ആനന്ദമാണത്. എന്നാൽ മാനവ കർമ്മങ്ങളുടെ അന്തസ്സത്ത ഗ്രഹിച്ച പരമഹംസർ ഭഗവത് മാഹാത്മ്യങ്ങൾ വിശദീകരിക്കുന്ന സാഹിത്യങ്ങൾ ആസ്വദിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഭുപാദിക്ക് ജയ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മുഖം കരോതി വാചാലം പങ്കും ലങ്കായതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. പ്രഭുപാദ് की जय. गुरु महाराज की जय. ताय गौर प्रेमानंदे. हरे हरे. हरे
ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നാരദമുനി ആ വ്യാസദേവന്റെ യഥാർത്ഥമായിട്ടുള്ള ആ എന്താണ് വിഷാദത്തിനായിട്ടുള്ള കാരണം എന്താണ് എന്നുള്ളത് കണ്ടുപിടിച്ചല്ലേ. ഇവിടെ പറയുന്നു, തൽക്ഷണം തന്നെ ശ്രീനാരദൻ സത്വര രോഗഹേതു എന്തെന്ന് പ്രഖ്യാപിച്ചു. എന്താണ് അതിന്റെ പൂർണ്ണ സംതൃപ്തി ഇല്ലാത്തത്? പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാൻ വാസുദേവന്റെ മഹാത്മ്യങ്ങൾ വർണ്ണിച്ചില്ല എന്ന് പറയുന്നല്ലേ. അതുകൊണ്ടാണെന്ന് പറയുന്നല്ലേ. നമ്മൾ പഠിച്ചു, മുന്നേയുള്ള ഒരു ശ്ലോകങ്ങളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. 2ാമത്തെ അധ്യായത്തിൽ 28, 29 ശ്ലോകങ്ങളിൽ അല്ലെ. വാസുദേവ പരാവേദ, വാസുദേവ പരാമക, വാസുദേവ പരായോഗ, വാസുദേവ പരാക്രിയ, വാസുദേവ പരം ജ്ഞാനം, വാസുദേവ പരം തപ, വാസുദേവ പരാധർമ്മോ, വാസുദേവ പരാഗതി. എന്താണ് അതിൻ്റെ നമ്മൾ പഠിച്ചത്? വെളിപ്പെട്ട ധർമ്മശാസ്ത്ര വിജ്ഞാനത്തിന്റെ ആത്യന്തികമായ പൊരുൾ ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാകുന്നു. പരമദിവ്യോത്തമ പുരുഷനെ പ്രീതിപ്പെടുത്തുകയാണ് യജ്ഞാനുഷ്ഠാനങ്ങളുടെ ഉദ്ദേശം. യോഗ പരമദിവ്യോത്തമ പുരുഷനെ സാക്ഷാത്കരിക്കാനുള്ളതാകുന്നു. സർവകർമ്മഫലങ്ങളും പരമദിവ്യോത്തമ പുരുഷനാണ് പരമമായി പ്രദാനം ചെയ്യുന്നത്. പരമജ്ഞാനം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാകുന്നു. മാത്രമല്ല സമസ്ത കഠിന നിഷ്ഠകളും വൈരാഗ്യങ്ങളും തപശ്ചര്യകളും അനുഷ്ഠിക്കുന്നത് ഭഗവാനെ മനസ്സിലാക്കുവാനാണ്. ഭഗവത് ഭക്തിയുത സേവന സമർപ്പണമാണ് മതം. ജീവിതത്തിന്റെ നിയാമക ലക്ഷ്യം പരമദിവ്യോത്തമ പുരുഷനാകുന്നു അല്ലെ. ആ പരമദിവ്യോത്തമ പുരുഷനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ചിട്ട് വർണ്ണിച്ചിട്ടുള്ളതാണ് ഇവിടെ പറയുന്നത് അല്ലെ. നേരത്തെയുള്ള ശ്ലോകത്തിൽ പറഞ്ഞു അല്ലെ. എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത് ഭഗവാനെ സംതൃപ്തനാക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ. നമ്മൾ ശാസ്ത്രങ്ങളൊക്കെ പഠിക്കുന്നത് ആ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ടാണ് അല്ലെ. നമ്മൾ പറയുന്ന എല്ലാ വേദങ്ങളും എല്ലാ ശാസ്ത്രങ്ങളും എഴുതിയതിന്റെ ഉദ്ദേശം അവസാനമായിട്ട് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് ഭഗവാനിൽ എത്തിച്ചേരാനാണ് അല്ലെ. എന്നാൽ ആ 4 വേദങ്ങൾ രചിച്ചു, പിന്നീട് ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ ഇതൊക്കെ രചിച്ചിട്ടും ആരും അതിൻ്റെ അകത്തുള്ള പൂർണ്ണമായിട്ടും അടങ്ങിയിട്ടുള്ള ആ ധർമ്മത്തെ സ്വീകരിച്ചില്ല അല്ലെ. ആ എന്താണ് പരാധർമ്മം എന്ന് പറയും അല്ലെ. നമ്മൾ പഠിച്ച സവൈ പുംസ പരോധർമ്മം യഥോ ഭക്തി രഥോഷിത അഹേതുകി അപ്രതിഹതി ആത്മാ സുപ്രസിദ്ധി. നമ്മുടെ ആ ആത്മാവിന് ആനന്ദം ലഭിക്കുന്നത് ആ ഭഗവാന്റെ സേവനങ്ങൾ, ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ അല്ലെ. എല്ലായ്പ്പോഴും ഇടതടവില്ലാതെ എല്ലായ്പ്പോഴും ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ മുഴുകുമ്പോഴാണ് അല്ലെ. അതാണ് നമ്മുടെ പരാധർമ്മം എന്ന് പറയുന്നത് അല്ലെ. എന്നാൽ നമ്മളിവിടെ ഈ ഭൗതിക ലോകത്ത് ചെയ്യുന്നതൊക്കെ എന്താണ്? അപരാധർമ്മമാണ് അല്ലെ. നമുക്ക് നമ്മുടെ വീട്ടുകാരെയൊക്കെ നോക്കണം. എന്താണ് ഇപ്പം ഭർത്താവാണ് ഭാര്യയെ കുട്ടിയൊക്കെ നോക്കണം അല്ലെ. അച്ഛനാണെങ്കിൽ അവരുടെ മക്കളെ നോക്കണം. അങ്ങനെ എല്ലാം ഇവിടെ ചെയ്യുന്ന ഭൗതികമായിട്ടുള്ള പ്രവൃത്തികളൊക്കെ എന്താണ്? അപരാധർമ്മമാണ് അല്ലെ. പരാധർമ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങളാണ് അല്ലെ. അത് തന്നെ നമ്മൾ പഠിച്ചു അല്ലെ. എന്താണ് ആ സംബന്ധ അഭിധേയ പ്രയോജന എന്നിങ്ങനെ അല്ലെ. നമ്മൾ ഭഗവാനുമായിട്ട് ആ ബന്ധത്തെ മനസ്സിലാക്കിയിട്ട് ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കും അല്ലെ. പിന്നീട് നമ്മൾ അത് കൂടുതൽ ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യാൻ ഭഗവാൻ അല്ലെ. പിന്നീട് അവസാനമായിട്ട് ആ ഭഗവാനിലെ ആ പ്രേമ ഭക്തി ലഭിക്കും അല്ലെ. ഭഗവാനുമായിട്ട് നമുക്ക് കൂടുതലായിട്ട് അടുക്കാൻ സാധിക്കും അല്ലെ. അതാണ് യഥാർത്ഥമായിട്ടുള്ള നമ്മുടെ ആ പരാധർമ്മം എന്ന് പറഞ്ഞാൽ. അതന്നെ നമ്മൾ നവവിധ ഭക്തിയെ കുറിച്ച് പഠിച്ചു അല്ലെ. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം അല്ലെ. ഇങ്ങനെയുള്ള 9 തരത്തിലുള്ള ഭക്തിയുത സേവനങ്ങളുണ്ട് അല്ലെ. അതിലൂടെയൊക്കെ നമുക്ക് ഭഗവാനെ സംതൃപ്തനാക്കാൻ സാധിക്കും അല്ലെ. ഭഗവാനെ ആനന്ദം നൽകാനായിട്ട് സാധിക്കും അല്ലെ. അപ്പോ ആ ഭഗവാനെ നമ്മൾ പ്രകീർത്തിക്കും, ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഭഗവാന്റെ അംശം തന്നെയാണ് നമ്മളും അല്ലെ. അപ്പൊ നമുക്കും ആനന്ദം ലഭിക്കും അല്ലെ. അപ്പൊ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളതൊക്കെ എന്താണ് പറയുന്നത്? മതപരമായ അനുഷ്ഠാനങ്ങളിൽ ആരംഭിക്കുന്ന 4 തത്വങ്ങൾ. എന്താണ് 4 തത്വങ്ങൾ? എന്താണ്? ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം അല്ലെ. ഇതിനെക്കുറിച്ചൊക്കെയാണ് വേദങ്ങളിലൊക്കെ പഠിച്ചത്. നമ്മൾ നേരത്തെ പറഞ്ഞാൽ 3 വിഭാഗങ്ങളാക്കിയിട്ട് കർമ്മകാന്ഡം, പിന്നെ ജ്ഞാനകാന്ഡം, ഉപാസനാകാന്ഡം ഇങ്ങനെയൊക്കെ ആക്കി തിരിച്ചിട്ടുണ്ട് അല്ലെ. അത് എല്ലാ തരത്തിലുള്ള ആൾക്കാരെയും ഇതിലേക്ക് ആകർഷിക്കാനും അവരൊക്കെ അവസാനം ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കുവാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഓരോ വിഭാഗങ്ങളാക്കി തിരിച്ചിട്ടുള്ളത്. എന്നാൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്?
അവരൊക്കെ കർമ്മകാണ്ഡങ്ങൾ തിരഞ്ഞെടുത്തവരൊക്കെ അതിൽ തന്നെ പിടിച്ചു നിന്നു. അതിൽ നിന്ന് മുകളിലേക്ക് ജ്ഞാനകാണ്ഡത്തിലേക്ക് പോകാനോ പിന്നീട് ഉപാസന കാണ്ഡത്തിലേക്ക് പോകാനോ ഒന്നും അവര് താല്പര്യം പ്രകടിപ്പിച്ചില്ല അല്ലെ. അതപ്പോ എന്താണ്, അവര് ആ ശരീരബോധത്തിൽ തന്നെ അവര് വിചാരിക്കുന്നു ഇതൊക്കെയാണ് വേണ്ടത്, ശരീരത്തിന് വേണ്ടുന്നത്, നമ്മുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കുക, ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ കടമ എന്ന് കരുതിയിട്ട്, നമ്മുടെ യഥാർത്ഥ ധർമ്മം എന്ന് വിചാരിച്ചിട്ട് അതിൽ തന്നെ അവർ നിൽക്കുന്നു അല്ലെ. എന്നാൽ അതല്ല, അതിലും ഉപരിയായിട്ടുള്ളതാണ് ഭഗവാന്റെ സേവനം. ജീവേര സ്വരൂപഹോയ് നിത്യേര കൃഷ്ണദാസ്. നമ്മളൊക്കെ ഭഗവാന്റെ നിത്യസേവകനാണ്. അതാണ് നമ്മുടെ യഥാർത്ഥ പൊസിഷൻ അല്ലെ. നമ്മുടെ യഥാർത്ഥ സ്വരൂപം എന്ന് പറയുന്നത് ഭഗവാന്റെ നിത്യദാസൻ എന്നുള്ളതാണ്. അപ്പോ യഥാർത്ഥ ഗുരുവിന് ആ ശിഷ്യന്റെ ആ വിഷമത്തെ കുറിച്ച് മനസ്സിലായി അല്ലെ. എന്താണ് യഥാർത്ഥമായിട്ട് വ്യാസദേവന്റെ ആ പ്രശ്നം, അത് നാരദമുനിക്ക് മനസ്സിലാവുകയും അങ്ങനെ ആ ഉപദേശങ്ങൾ നൽകുകയും ചെയ്തു അല്ലെ. ഭഗവാന്റെ കുറിച്ച്, ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹാത്മ്യങ്ങളെ കുറിച്ചിട്ട് വർണ്ണിക്കുവാനായിട്ട് അല്ലെ. അതാണ് ശ്രീമദ് ഭാഗവതം ഇത്രയും മറ്റുള്ള എല്ലാ ശാസ്ത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളത് അല്ലെ. ഇതിൽ മാത്രമേ ഭഗവാന്റെ എല്ലാ ലീലകളെ കുറിച്ചിട്ടും ഭഗവാന്റെ പ്രിയ ഭക്തന്മാരെ കുറിച്ചിട്ടും അവർ ചെയ്തിട്ടുള്ള ഭക്തിയുടെ സേവനത്തെ കുറിച്ചൊക്കെ പൂർണ്ണമായിട്ടും വിശദീകരിച്ചിട്ടുള്ളതും മറ്റുള്ള വേദങ്ങളിലും ഉപനിഷത്തുകളിലൊന്നും ഇത് ഇത്രയും വിശദമായിട്ട് എവിടെയും പറഞ്ഞിട്ടില്ല. ഇവിടെ പറയുന്നു, പുരാണങ്ങളുടെ നിരവധി സംശോധനകളിൽ ഭഗവത് മഹാത്മ്യങ്ങളെ പരിത്യജിച്ചതാണ് വ്യാസദേവന്റെ നൈരാശ്യത്തിന്റെ മൂലഹേതു. ഇപ്പൊ നേരത്തെ പറഞ്ഞില്ല, മതാനുഷ്ഠാനം, സാമ്പത്തിക പുരോഗതി, ഇന്ദ്രിയ സംതൃപ്തി, പരിത്രാണം എന്നീ വിഷയങ്ങൾക്ക് നൽകിയ അത്രത്തോളം പ്രാമുഖ്യം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മഹാത്മ്യങ്ങളെ പ്രകീർത്തിക്കുന്നതിൽ നൽകാതെ ഒരു സാധാരണ കാര്യം എന്ന ലാഘവത്തോടെയാണ് അദ്ദേഹം വർണ്ണനം നടത്തിയത്. ഇപ്പൊ പലതരത്തിലുള്ള ആൾക്കാരുണ്ടാവും അല്ലെ. അപ്പൊ അവരെയൊക്കെ ആകർഷിക്കാൻ, അവരൊക്കെ ഇതിൽ വന്നിട്ട് അവര് കർമ്മകാണ്ഡം ഇതൊക്കെ മനസ്സിലാക്കി ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഭഗവത്ഗീത തന്നെ കൊടുക്കുമ്പോ ഇത് എന്താണ്, നമ്മള് ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുമ്പോ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. എന്നാലേ ലോകത്തിലെ തന്നെ ആദ്യത്തെ മോട്ടിവേഷണൽ ഗ്രന്ഥമാണ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആൾക്കാരൊക്കെ ഒന്നാലും നോക്കിക്കളയാ എന്ന് വിചാരിച്ചിട്ട് അവരൊക്കെ വായിക്കും അല്ലെ. അപ്പൊ അങ്ങനെ അവര് അങ്ങനെയെങ്കിലും ഭഗവത്ഗീത വായിക്കും. അപ്പൊ അതുപോലെ ഇവിടെ എന്താണ്, എല്ലാ ആൾക്കാരെയും അവസാനം ഭഗവാനിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ വ്യാസദേവൻ വേദങ്ങളെ ശാഖകളും ഉപശാഖകളും ഒക്കെ ആക്കി ശിഷ്യന്മാർക്കൊക്കെ നൽകിയത്. എന്നാൽ അത് പൂർണ്ണമായിട്ടുള്ള ഫലം കണ്ടില്ല അല്ലെ. അവിടെയൊന്നും പൂർണ്ണമായിട്ടും ഭഗവാനെ കുറിച്ച്, പരമദിവ്യോത്തമ കൃഷ്ണനായിരുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭക്തിത സേവനത്തെ കുറിച്ചിട്ടും അദ്ദേഹത്തിന്റെ ലീലകളെ കുറിച്ചൊന്നും പൂർണ്ണമായിട്ടും എവിടെയും പരാമർശിച്ചില്ല കൂടുതലായിട്ട്. പറയുന്നു, ഭക്തിയുത സേവനമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ 4 വിഷയങ്ങളും അത്യന്തം അപ്രധാനങ്ങളാകുന്നു. അധികാരപ്പെടുത്തപ്പെട്ട പണ്ഡിതനാകിയാൽ ശ്രീ വ്യാസദേവന് ഈ വ്യത്യാസം സുഗ്രാഹ്യമാണ്. ഈ ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം അല്ലെ, ഇതൊന്നും അത്ര പ്രാധാന്യമുള്ളതല്ല എന്ന് പറയുന്നു. ഭക്തിയുത സേവനം ചെയ്യുന്ന ഒരു ഭക്തന്റെ മുന്നിൽ ആ മോക്ഷം പോലും, മുക്തിദേവി പോലും അവിടെ വന്നിട്ട് കൈകൂപ്പി നിൽക്കുന്നു പറയുന്നു. ഭക്തനോട് എന്റെ സേവനം സ്വീകരിക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ ഭക്തൻ ഒരു മുക്തി പോലും മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല അല്ലെ. അതാണ് യഥാർത്ഥ ഭക്തൻ. ചൈതന്യ മഹാപ്രഭു നമുക്ക് കാണിച്ചത് ആ ശിഷ്യാഷ്ടകത്തിലെ ചൈതന്യ മഹാപ്രഭു ഒരു ശ്ലോകത്തിൽ പറയുന്നു, നതനം ന ചനം ന സുന്ദരീം കവിതാം മാം ജഗദീശ കാമയെ മമ ജന്മനീശ്വരേ ഭവതാർ ഭക്തിരഹേതുഗീതി. മമ ജന്മനീശ്വരേ, എനിക്ക് മോശം വേണമെന്നെല്ലാം പറയുന്നു. ഇനി എത്ര ജന്മങ്ങൾ എനിക്ക് ഉണ്ടായിക്കോട്ടെ, അതിലൊക്കെ അങ്ങയുടെ അഹേതുകമായ ഭക്തി ഉണ്ടാവണം, അങ്ങയിൽ ഭക്തി ഉണ്ടാവണം, അത്രമാത്രമാണ് എൻ്റെ ആഗ്രഹം. അപ്പോ ധനം, സമ്പത്തോ അല്ലെങ്കിൽ അനേകം അനുയായികളോ സുന്ദരികളായുള്ള സ്ത്രീകളോ ഒന്നും ആഗ്രഹിക്കുന്നില്ല, പ്രശസ്തി ഒന്നും ആഗ്രഹിക്കുന്നില്ല. എന്തേ വേണ്ടൂ? മമ ജന്മനീശ്വരേ ഭവതാർ ഭക്തിര. ഇനി എത്ര ജന്മങ്ങൾ ഉണ്ടായാലും
അതിലൊക്കെ ശ്രീകൃഷ്ണ ഭഗവാനെ ഓർക്കാനും ഭക്തി സേവനങ്ങൾ ചെയ്യാനും കഴിയണം എന്നുള്ളത് അല്ലെ. അപ്പൊ ഭക്തൻ ഒരിക്കലും ഒരു മുക്തിയെ കുറിച്ച് പോലും ആഗ്രഹിക്കില്ല. എന്നാൽ മുക്തി ഭക്തന്റെ അടുത്ത് ഒരു ദാസനായിട്ട് വന്നിട്ട്, ദാസിയായി വന്നിട്ട് സേവനങ്ങൾ സ്വീകരിക്കാനായിട്ട് ആവശ്യപ്പെടും. അപ്പൊ അത്രയും ഉയർന്നതാണ് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അപ്പൊ അതിനായിട്ട് നമ്മൾ മുക്തിക്കായിട്ട് വേറെ തന്നെ പരിശ്രമിക്കേണ്ടതില്ല അല്ലെ. മുക്താവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ഭൗതികമായിട്ടുള്ള എല്ലാ ചുറ്റുപാടുകളിൽ നിന്നും പതുക്കെ പതുക്കെ വിട്ട് ഭക്തിയുടെ സേവനത്തിൽ കൂടുതൽ നമ്മുടെ മനസ്സും ശരീരവും വാക്കും ഒക്കെ ഉൾക്കൊള്ളിക്കുക അല്ലെ. അതന്നെയാണ് ഇവിടെ എന്താണ് ആ ഭൗതിക ലോകത്തിൽ ജീവിക്കുമ്പോൾ തന്നെ മുക്താത്മാക്കളായിട്ട് പരമഹംസരായിട്ട് പ്രഭുപാദരെ പോലുള്ളവരൊക്കെ ആചാര്യന്മാരൊക്കെ അവരൊക്കെ നമുക്ക് കാണിച്ചു തരുന്നതാ. പ്രഭുപാദര് തന്നെ പറഞ്ഞു ഒരിക്കലും ശിഷ്യന്മാരോട്, പ്രഭുപാദര് രാത്രിയിലൊക്കെ ഗ്രന്ഥങ്ങളൊക്കെ, അപ്പൊ ഒരിക്കലും പ്രഭുപാദര് ശിഷ്യനോട് ചോദിക്കണ്ടായി, നീ എന്താ ഉറങ്ങിയില്ലേ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് അങ്ങനെ പറഞ്ഞപ്പോ പറഞ്ഞു, നിനക്ക് എന്താ എന്നെ പോലെ ആയിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അങ്ങ് പരമഹംസരാണ്, എനിക്കും എന്തുകൊണ്ട് പരമഹംസരായിക്കൂടാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പ്രഭുപാദര് അത്രയും ഇവിടെ ഈ ഭൗതിക ലോകത്താണെങ്കിലും എല്ലാ സമയത്തും ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തിരുന്ന ആ മഹാനായിട്ടുള്ള ആചാര്യനാണ് അല്ലെ. അദ്ദേഹത്തിന്റെ സ്വന്തം ആവശ്യത്തിനായിട്ട് അത്രയും കുറച്ച് സമയം മാത്രമേ മാറ്റിവെച്ചുള്ളൂ. ബാക്കി എല്ലാ സമയത്തും ആർക്ക് വേണ്ടിയിട്ടാണ്? ഇതൊക്കെ നമ്മൾക്ക് വേണ്ടിയിട്ടല്ലേ, നമ്മളെ പോലുള്ള ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട്, ഭാവിയിൽ വരുന്നവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങളൊക്കെ വിവർത്തനം ചെയ്യിക്കേണ്ടായത്, എല്ലാം അനേക ഭാഷകളിലൊക്കെ അല്ലെ. അത്രയും പ്രധാനപ്പെട്ടതാ. അപ്പോ നമ്മൾ പഠിച്ചു എന്താണ് ആ ഗ്രന്ഥഭാഗവതവും എന്താണ് വ്യക്തി ഭാഗവതം അല്ലെ. അങ്ങനെയുള്ള ആചാര്യന്മാരൊക്കെ അവരും ഭാഗവതരാണ്. അവര് എപ്പോഴും ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ കാര്യങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നത് അവരെയും ഭാഗവതർ എന്നറിയപ്പെടുന്നു അല്ലെ. പ്രഭുപാദര് അമേരിക്കയിൽ പോകുമ്പോഴേക്ക് ആരോ ചോദിച്ചു, അങ്ങ് അമേരിക്കയിലേക്ക് പോകുന്നു എന്ന് അല്ലെ. അപ്പൊ പ്രഭുപാദര് പറയുകയുണ്ടായി, അല്ല, ഞാനല്ല, ശ്രീമദ് ഭാഗവതം വിദേശത്തേക്ക് പോകുന്നു, ഞാൻ അതിനെ സേവനങ്ങൾ ചെയ്യാനായിട്ട് അതിനെ പിന്തുടരുന്നു എന്ന് പറയുകയുണ്ടായി. ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകത്തില് നമ്മൾ പഠിച്ചാൽ എന്താണ്? സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ അഹം ത്വം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാം ശുച അല്ലെ. ഈ മറ്റുള്ള ധർമ്മങ്ങളെയൊക്കെ ഉപേക്ഷിക്കാനായിട്ടാണ് പറയുന്നത് അല്ലെ. എന്നിട്ട് എന്താണ്? ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാനായിട്ട് ഭഗവാനെ മാത്രം ശരണം പ്രാപിക്കുക അല്ലെ. മാമേകം എന്ന് പറയുന്നു അല്ലെ. അല്ലാതെ വേറെ ദേവീദേവന്മാരുടെ പേരെന്നല്ല ഭഗവാൻ അവിടെ പറഞ്ഞു. സർവധർമാൻ പരിത്യജ മാം ഏകം ശരണം വ്രജാം എന്ന് പറയുന്നത് അല്ലെ. ശങ്കരാചാര്യർ എന്താണ് പറയുന്നത്? ഗീതാമഹാത്മ്യത്തിലും ഏകോ ദേവോ ദേവകീ പുത്ര ഏവ എന്ന് പറയുന്നത് അല്ലെ. ഏകോ ദേവോ ദേവകീ പുത്ര, ഒരേ ഒരു ഭഗവാനെ മാത്രമേ നമ്മൾ ആരാധിക്കേണ്ടതുള്ളൂ. ശ്രീകൃഷ്ണ ഭഗവാൻ ദേവകീ പുത്രനായിരിക്കുന്ന ആ ശ്രീകൃഷ്ണ ഭഗവാനെ എന്ന് പറയുന്നത് അല്ലെ. അപ്പോ എല്ലാറ്റിന്റെയും അവസാനത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ എത്തിച്ചേരുക അല്ലെ, ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഈ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ശാസ്ത്രങ്ങളൊന്നും പൂർണ്ണമായിട്ടും ആർക്കും അത് ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യത്വം പുരുഷൻ എന്ന സത്യത്തെ കുറിച്ച് പോലും പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പത്താമത്തെ ശ്ലോകത്തിൽ പറയുന്നു, സമ്പൂർണ്ണ പ്രപഞ്ചാന്തരീക്ഷത്തെയും ഏകാഗിയായി പരിശുദ്ധമാക്കാൻ കഴിവുള്ള പരമദിവ്യത്വം പുരുഷനായ ഭഗവാന്റെ മഹാത്മ്യങ്ങളെ വർണ്ണിക്കാത്ത പദ കോശങ്ങളെ ദിവ്യ വ്യക്തികൾ കാക്കകളുടെ തീർത്ഥാടന സ്ഥലമായി കരുതുന്നു. അത് നിമിത്തം അതീന്ദ്രിയധാമ നിവാസികളായ സർവശ്രേഷ്ഠ വ്യക്തികൾക്ക് അവിടെ യാതൊരു ആനന്ദവും ലഭിക്കില്ല. അപ്പോ ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാത്ത ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത അല്ലെ, അതൊന്നും വർണ്ണിക്കാത്ത ഇടങ്ങൾ എന്താ പറയുന്നത്? കാക്കകൾ വസിക്കുന്ന ഇടം. കാക്കകൾ എവിടെയാ വസിക്കുക? കാക്കയെ നമ്മള് കൂട്ടിലൊക്കെ ഇട്ടിട്ട് നല്ല തത്തയൊക്കെ വളർത്തുന്ന പോലെ വളർത്തുക? ആരും ഇല്ല അല്ലെ. കാക്ക മാലിന്യങ്ങളൊക്കെ ഉള്ളിടത്ത ഉണ്ടാവുക അല്ലെ. അവിടെ മാലിന്യങ്ങളൊക്കെ കൊത്തി തിന്നുകയ്യ അല്ലെ.
അങ്ങനത്തെ വൃത്തികെട്ട സ്ഥലങ്ങളിലായിരിക്കും കാക്കകളെ കാണാൻ സാധിക്കും അല്ലെ. എന്നാൽ അവിടെ അരയന്നങ്ങൾ പോവോ ആ കാക്കകളുടെ കൂടെ ചേരാനായിട്ടില്ല അല്ലെ. അരയന്നങ്ങൾ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളത്തിലാണ് കാണപ്പെടുക അല്ലെ. അതൊക്കെ എന്താണ് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ച സത്വഗുണത്തിൻ്റെതായിട്ട് അരയന്നങ്ങളെ കുറിച്ചും തമോ ഗുണത്തിന്റെ പ്രതീകങ്ങളായിട്ട് കാക്കകളെ കുറിച്ചൊക്കെ പറയുകയുണ്ടായി അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നു അങ്ങനെയുള്ള ആ കാക്കകൾ വസിക്കുന്നിടക്ക അരയന്നങ്ങൾക്ക് യാതൊരു സന്തോഷവും ആനന്ദവും ലഭിക്കില്ല അല്ലെ. കാക്കകളും അരയന്നങ്ങളും ഒരേ തൂവൽ പക്ഷികളുടെ കർമ്മഫലകാംക്ഷികളെ അഥവാ വികാര തീവ്രരായ വ്യക്തികളെ കാക്കകളോടും ദിവ്യ വ്യക്തികളെ അരയന്നങ്ങളോടും താരതമ്യപ്പെടുത്തിയിരിക്കുന്നു. ചപ്പു ചവറിടുന്ന സ്ഥലങ്ങളിൽ വായസങ്ങൾ കാക്കകൾ അല്ലെ ആനന്ദം കണ്ടെത്തുന്നു. അതുപോലെ വികാര തീവ്രരായ ലൗകികൾ മദ്യത്തിലും മദിരാശിയിലും ഇന്ദ്രിയ സംതൃപ്തി സാന്ദ്രമായ സ്ഥലങ്ങളിലും ആഭാസ കേന്ദ്രങ്ങളിലും ആനന്ദം കണ്ടെത്തുന്നു. അപ്പൊ ഇന്ന് കാണാം നമ്മുടെ ഈ ലോകത്തിൽ അല്ലെ എല്ലാവരും പ്രത്യേകിച്ചും യുവാക്കളൊക്കെ അവരൊക്കെ കഷ്ടപ്പെട്ടിട്ട് ജോലി ചെയ്യുക അല്ലെ. ചിലപ്പോ ഡേ നൈറ്റും ഒക്കെ എടുത്തിട്ട് അല്ലെ. പ്രത്യേകിച്ചും ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അവര് പകലും രാത്രിയും ഒക്കെ ജോലി ചെയ്യും. എന്നിട്ട് അവസാനം വീക്കെൻഡ് ആകുമ്പോൾ ഈ പൈസയൊക്കെ എടുത്തിട്ട് ബാറിലൊക്കെ പോകും. അവിടെ മദ്യമൊക്കെ കഴിച്ചു പിന്നെ ഡാൻസ് ഒക്കെ ചെയ്ത് അങ്ങനെയുള്ള ഒരു കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്നു. അപ്പൊ അവര് ഇവിടുന്നൊക്കെ എന്താണ് കഷ്ടപ്പെട്ടിട്ട് ഇവിടുന്ന് അച്ഛനും അമ്മയൊക്കെ കുറെ കടമൊക്കെ വാങ്ങിച്ചിട്ടൊക്കെ ഗൾഫിലായിരിക്കും അല്ലെ. എന്നാൽ അവിടെ എത്തിക്കഴിഞ്ഞാല് അവര് എല്ലാം മറന്നു പോകുന്നു. പിന്നീട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പ്രത്യേകിച്ച് അവിടെയൊക്കെ അത്രയും എന്താ പറയാ നമ്മൾ പുറമേന്ന് വിചാരിക്കും അവിടെയൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. എന്നാൽ അവിടെ പോയി കഴിഞ്ഞാലോ അവിടെ ഇങ്ങനെയുള്ള ആലസനായിട്ട് ഇങ്ങനെയുള്ള എന്താണ് പറയാ ഭൗതികമായിട്ടുള്ള സന്തോഷങ്ങൾ കണ്ടെത്തുന്നവർക്കൊക്കെ ഏറ്റവും നല്ല സ്ഥലങ്ങൾ അതാണ്. യുവാക്കളൊക്കെ കൂടുതൽ കാണാൻ പറ്റും. അങ്ങനെ നല്ല കുട്ടികളും ഉണ്ട്, നല്ല ആൾക്കാർ ഇല്ല എന്നല്ല. നല്ല കൂടുതൽ ആൾക്കാരും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അവര് കഷ്ടപ്പെട്ട് വേറെ എല്ലാവരെയും കുടുംബത്തെയൊക്കെ വിട്ടിട്ട് അവിടെയൊക്കെ പോയിട്ട് കഷ്ടപ്പെട്ട് പൈസയൊക്കെ സമ്പാദിക്കും. എന്നിട്ട് വീക്കെൻഡ് ആകുമ്പോൾ ഒക്കെ അതൊക്കെ അടിച്ചു പൊളിച്ച് തീർക്കുക എന്ന് പറയും അല്ലെ. അപ്പൊ അവർ വിചാരിക്കുന്നു ഇതൊക്കെയാണ് യഥാർത്ഥമായിട്ടുള്ള ആനന്ദം എന്ന് പറയുന്നത് അല്ലെ വിചാരിക്കുന്നു. അത് പ്രഭുപാദർ പോയപ്പോഴും അമേരിക്കയിലും അത് തന്നെ ഉണ്ടായിരുന്നത്. എല്ലാവരും മദ്യവും മയക്കുമരുന്നും കുത്തഴിഞ്ഞ ജീവിതമൊക്കെ നയിച്ചിട്ട് അവരതില് സന്തോഷം കണ്ടെത്തിയിരുന്ന അല്ലെ. അവരൊക്കെയാണ് പ്രഭുപാദർ പിന്നീട് മാറ്റിയെടുക്കേണ്ടത്. എങ്ങനെയാണ് പ്രഭുപാദർ മാറ്റി? അവർക്കൊക്കെ പ്രഭുപാദർ തന്നെ കുക്ക് ചെയ്തിട്ട് ഭഗവാന് നിവേദ്യങ്ങൾ അതൊക്കെ ഭഗവത് പ്രസാദം അവർക്കൊക്കെ വിതരണം ചെയ്തു അല്ലെ. അവർക്കൊക്കെ ഹരിനാമത്തെ കുറിച്ച് പറഞ്ഞു കൊടുത്തു, ശ്രീമദ് ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തു. അവരൊക്കെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരാക്കി മാറ്റിയെടുക്കേണ്ടായി അല്ലെ. പിന്നീട് അവരാണ് ഇപ്പോഴും മായാപൂരിലും വൃന്ദാവനത്തിലൊക്കെ അവര് മായാപൂർ ഇൻസ്റ്റിറ്റ്യൂട്ട്, വൃന്ദാവൻ ഇൻസ്റ്റിറ്റ്യൂട്ട് അങ്ങനെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ നടത്തുന്നു വിദേശത്തുള്ളവർ. അവരാണ് നമുക്ക് ഇവിടെയുള്ള ഭാരതീയർക്ക് ഭഗവത്ഗീതയും ഭാഗവതമൊക്കെ ആധികാരികമായിട്ടൊക്കെ പഠിപ്പിക്കുന്നത്. അപ്പോ എന്താ പറയാ യഥാർത്ഥ ആനന്ദം എന്ന് പറയുന്നത് ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ, ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത് അല്ലെ, ഭഗവാന്റെ ഭഗവത്ഗീത ഭാഗവതം പാരായണം ചെയ്യുന്നത്, ഇങ്ങനെയുള്ള ആ സത്സംഗങ്ങളിലൊക്കെയാണ് നമുക്ക് യഥാർത്ഥമായിട്ടുള്ള ആനന്ദം. ഭഗവാനെ സംബന്ധിക്കുന്നതൊക്കെ അതീന്ദ്രിയമായിട്ടുള്ളതാണ് അല്ലെ. അതുകൊണ്ടൊക്കെ ആനന്ദം കിട്ടും. ഇങ്ങനെയുള്ള ഭൗതിക വിഷയങ്ങളൊക്കെ നമ്മൾ ഭഗവത്ഗീത പഠിച്ചാലേ നമുക്ക് അല്പസമയത്തേക്ക് ഇതൊക്കെ സന്തോഷം തരുമെങ്കിലും പിന്നീട് നമ്മൾ നാശത്തിലേക്ക് നയിക്കുകയല്ലേ, നമ്മൾ ദുഃഖപൂർണമായ അവസ്ഥ ഉണ്ടാകും അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നു ഇവരെ കാക്കകളായിട്ട് ഇവിടെ പറയുന്നു. അങ്ങനെയുള്ള സ്ഥലത്ത് എന്താണ് അരയങ്ങളെ ഒരിക്കലും ആനന്ദം കണ്ടെത്തില്ല അല്ലെ. നമുക്ക് അപ്പോ കുറച്ച് കൃഷ്ണാബോധത്തിൽ സീരിയസ് ആയി കഴിഞ്ഞാല് നിങ്ങൾക്ക് കാണാൻ സാധിക്കൂ നമ്മുടെ പഴയ കൂട്ടുകാരും മറ്റുള്ളവരൊക്കെ എന്താണ് അവര് നമ്മളിൽ നിന്നും അല്പം അകലാൻ നിൽക്കും. എന്താണ് അവർക്ക് അവരുടേതായ കാര്യങ്ങൾ അവർ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ പറയും അല്ലെ. പല കാര്യങ്ങളും സിനിമയുടെ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും കേൾക്കാൻ നമുക്ക് താല്പര്യം ഉണ്ടാവില്ല അല്ലെ. അന്നേരം എന്താണ് അവര് തനിയെ നമ്മളിൽ നിന്നും അകന്നകന്ന് പോകുന്നത് കാണാൻ സാധിക്കും അല്ലെ. അപ്പോ യഥാർത്ഥമായിട്ട് അങ്ങനെയുള്ള ഭൗതിക വിഷയങ്ങളിലൊന്നും അവര് ഭക്തനാവാൻ ശ്രമിക്കുന്നവർക്കൊക്കെ അതിൽ യഥാർത്ഥ സന്തോഷവും ആനന്ദവും ലഭിക്കില്ല അല്ലെ. ഭഗവാനെ കുറിച്ചുള്ള സത്കഥകൾ കേൾക്കാൻ അല്ലെ, അതാണ് പറഞ്ഞത്. ആ ഭഗവത്ഗീത തന്നെ നമ്മൾ പഠിച്ചു അല്ലെ. എന്താണ് ബോധയന്ത പരസ്പരം എന്നായിരുന്നു അല്ലെ. ആ ഭഗവാന്റെ ഭക്തന്മാര് എപ്പോഴും ചിത്താ മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം അല്ലെ. കഥയന്ത ശമാന്ത്യ തുഷ്യന്തിത രമന്തിച്ച. ഭഗവാന്റെ ഭക്തന്മാര് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടാണ്
അതിലാണ് ആനന്ദം കണ്ടെത്തുന്നത് അല്ലെ. അവർക്ക് ഭഗവാനെ കുറിച്ച് സംബന്ധിക്കുന്ന കാര്യങ്ങളിലാണ് യഥാർത്ഥ ആനന്ദം ലഭിക്കുക. എന്നാൽ ഇങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമായിട്ട് മാറ്റി വെച്ചിട്ടുള്ളവർക്കൊക്കെ അവർക്ക് ഇങ്ങനെയുള്ള മോശപ്പെട്ട വിഷയങ്ങളിലൊക്കെ അവരതിൽ ആനന്ദം കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്നു അല്ലെ. എന്നാൽ യഥാർത്ഥ ആനന്ദം അതല്ല അല്ലെ. നമ്മൾ കുറെ ഉദാഹരണങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. ആ മരുഭൂമിയിലുള്ള ഒട്ടകത്തിന്റെ ഒക്കെ ഉദാഹരണം അല്ലെ. ഒട്ടക മരുഭൂമിയിൽ കള്ളിച്ചെടി നിന്നിട്ട് അതിന്റെ നാവൊക്കെ മുറിയുമ്പോൾ അത് വിചാരിക്കുന്നു ആ കള്ളിച്ചെടിയുടെ ജ്യൂസാണ് കുടിക്കുന്നത് എന്നല്ലേ. അപ്പൊ അതില് സംതൃപ്ത, അത് എന്താണ്, അത് നല്ല ടേസ്റ്റ് ആണ്, അത് അതിന്റെ ജ്യൂസാണ് നീരിക്കുന്നത് അല്ലെ. എന്താണ് സംഭവിക്കുന്നത്? അതിന്റെ നാവ് തന്നെ മുറിഞ്ഞിട്ട് അതിന്റെ ബ്ലഡ് തന്നെയാണ് അത് കുടിക്കുന്നല്ലേ. അതുപോലെ ശ്രേഷ്ഠമായിട്ടുള്ള ഈ മനുഷ്യജന്മം നമുക്ക് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ് അല്ലെ. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ആ ജീവിതം നശിപ്പിക്കുന്നത് അല്ലെ. അതൊരു എന്താണ്, അങ്ങനെയുള്ള അവര് എന്താ ചെയ്യുന്നത്? ഒട്ടകത്തെ പോലെ തന്നെയാണ് അല്ലെ. പിന്നീട് നമ്മളൊരു ഉദാഹരണം കൂടി പഠിച്ചു അല്ലെ. ചന്ദനമരം വിറകായിട്ട് ഉപയോഗിക്കുന്നതല്ലേ. ചന്ദനമരം അത്രയും എന്താണ് വിശുദ്ധമായിട്ടുള്ളതാണ്. അത് ചന്ദന തൈലം എടുക്കാനും മറ്റുള്ള പൂജാ കാര്യങ്ങളൊക്കെ അല്ലെ. അതിന്റെ മഹാത്മ്യം അറിയാത്ത ആൾ എന്താ ചെയ്യുന്നത്? അതിനെ വിറകായിട്ട് അടുപ്പ് കത്തിക്കും അല്ലെ. അതുപോലെയാണ് ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം കിട്ടിയിട്ട് നമ്മള് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനൊന്നും സാധിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കുക? ഭൗതിക പ്രകൃതി നമ്മളെ ശിക്ഷിക്കും അല്ലെ. വീണ്ടും താഴ്ന്ന തലത്തിലുള്ള ജന്മങ്ങളിൽ വീണ്ടും ജന്മം എടുക്കേണ്ടി വരും. പിന്നീട് അനേകം ഗ്രന്ഥങ്ങളും ഒക്കെ നമുക്ക് ഇന്നത്തെ കാലത്ത് കാണാൻ പറ്റും. എന്നാൽ അവരൊക്കെ നോവലുകളും മറ്റുള്ള സാഹിത്യങ്ങളും ഇതൊക്കെ അല്ലെ. ഇതിലൊന്നും എന്നാൽ ഭഗവാനെ കുറിക്കുന്ന യാതൊരു കാര്യങ്ങളും ഉണ്ടാവില്ല അല്ലെ. എന്താണ് പൈങ്കിളി കഥകളൊക്കെ പറയും അല്ലെ. അതിനൊക്കെയാണ് പൈങ്കിളി വീക്കിലികൾ, അതിനൊക്കെയാണ് ഇന്നത്തെ കാലത്ത് ആൾക്കാർക്ക് അതൊക്കെ വായിക്കാനും അതിനൊക്കെയാണ് കൂടുതൽ താല്പര്യം അല്ലെ. എന്നാൽ ഭഗവാനെ സംബന്ധിക്കുന്ന ഗ്രന്ഥങ്ങൾ, ഭഗവത്ഗീത, ഭാഗവതമൊക്കെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിനൊന്നും സമയം ഉണ്ടായില്ല അല്ലെ. ന്യൂസ് പേപ്പറൊക്കെ അരിച്ചു പൊറുക്കി വായിക്കും അല്ലെ. രാവിലെ തന്നെയൊക്കെ എടുത്തിട്ട് ഒരു ചായയൊക്കെ പിടിച്ചിട്ട്, കേരളത്തിൽ സാധാരണ എല്ലായിടത്തും പോയി കാണാൻ പറ്റുന്നത് ഒരു കപ്പ് ചായയൊക്കെ എടുത്തിട്ട് ന്യൂസ് പേപ്പറൊക്കെ അരിച്ചു പിടിച്ച് വായിക്കും അല്ലെ. എന്നാൽ ഭഗവത്ഗീതയൊക്കെ കൊണ്ടുപോയിട്ട് നമുക്ക് സമയമില്ല ഇത് വന്ന് വായിക്കാനൊന്നും പറയും അല്ലെ. അപ്പോ അങ്ങനെയാണ് ഇന്നത്തെ ഈ ലോകം അല്ലെ. അവർക്ക് ആത്മീയ വിഷയങ്ങളെ കുറിച്ച് അതൊന്നും മനസ്സിലാക്കാനായിട്ട് അവർക്ക് തീരെ താല്പര്യമില്ല. ഭഗവാന്റെ സത്കഥകളെ കുറിച്ച് കേൾക്കാനോ അറിയാനോ താല്പര്യമില്ല. അപ്പൊ മറ്റുള്ള നോവലുകളും മറ്റുള്ളതൊക്കെ മറ്റുള്ള ഭൗതിക വിഷയങ്ങളും മറ്റുള്ള ആ സ്ത്രീ പുരുഷ ബന്ധങ്ങളെ അവരെ കുറിച്ചൊക്കെ പറയുന്നതും അവരുടെ ആ പ്രേമ ബന്ധങ്ങളെ കുറിച്ച് അതിനെ കുറിച്ചൊക്കെയാണ് ഇങ്ങനെ ചർച്ച ചെയ്യുക അല്ലെ. എന്നാൽ ഭഗവാൻ യഥാർത്ഥ പ്രേമം എന്ന് പറയുന്നത് ഭഗവാനാണ് അല്ലെ. കൃഷ്ണ പ്രേമമാണ്, അതാണ് യഥാർത്ഥ പ്രേമം അല്ലെ. മറ്റുള്ളതൊക്കെ ഒരു നിഴൽ മാത്രമാണ് ഇവിടെയുള്ള ഈ ഭൗതിക ലോകത്തിൽ കാണുന്നത്. ഓക്കെ, ഇവിടെ പറയുന്നു ഭഗവാന് മറ്റുള്ള ഭൗതിക വിഷയങ്ങളെ വിവരിക്കുന്ന മറ്റുള്ള ഗ്രന്ഥങ്ങളൊക്കെ, അങ്ങനെയുള്ള ഇന്നത്തെ കാലത്തുള്ള ആ ഗ്രന്ഥങ്ങളൊക്കെ മറ്റുള്ള കാര്യങ്ങളെ കുറിച്ച്, ഭൗതിക വിഷയങ്ങളെ കുറിച്ച് വിവരിക്കുന്നതാണ്. അവയൊന്നും ഭഗവാനെ പ്രകീർത്തിക്കുന്നില്ല. ഏത് ശ്രദ്ധാവിഷയത്തെ സംബന്ധിക്കുന്നവയാലും അത്തരം പദ്യവും ഗദ്യവും മൃതശരീരഭൂഷണമായി പരിഗണിക്കപ്പെടുന്നു. അപ്പൊ മൃതശരീരഭൂഷണം എന്ന് പറഞ്ഞാൽ മൃതശരീരത്തിന്, ഡെഡ് ബോഡിക്ക് അലങ്കരിക്കും അല്ലെ. നമ്മള് സാധാരണ നമ്മള് എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ നമ്മള് ശരീരത്തിനെ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല അലങ്കരിക്കുകയൊക്കെ ചെയ്യും അല്ലെ. നല്ല ഡെഡ് ബോഡീനെ ആരെങ്കിലും അലങ്കരിക്കുവോ? ഇല്ല അല്ലെ. മൃതശരീരത്തിനെ ആരും അലങ്കരിക്കില്ല അല്ലെ. അതുപോലെ അതിന്റെ ഉള്ളിലേ ഒന്നും ഉണ്ടാവില്ല അല്ലെ. മറ്റുള്ള ആ ഗ്രന്ഥങ്ങളും മറ്റുള്ള സാഹിത്യങ്ങളും നോവലുകളും ഇതൊന്നും അതിനൊരു ഉൾക്കാമ്പും ഉണ്ടാവില്ല, ഒരു അന്തസത്തി ഉണ്ടാവില്ല അല്ലെ. എന്തുകൊണ്ടാണ്? അതില് ഭഗവാനെ കുറിച്ച് പ്രതിപാദിച്ചില്ല, ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല അല്ലെ. ഇന്ന് കാലത്ത് അങ്ങനത്തേതിനോടാണ് കൂടുതൽ ആൾക്കാർക്ക് അഭിരുചിയൊക്കെ. പിന്നീട് അവസാന പാരഗ്രാഫിലായിട്ട് പറഞ്ഞു, ഭൗതിക പുരോഗതിയാകുന്ന ഇന്ദ്രിയാസ്വാദനത്തിൽ പൂർണ്ണമായും നിമഗ്നരായ സാമൂഹ്യ സാഹിത്യകാരന്മാർ, ശാസ്ത്രജ്ഞൻ, സാംസ്കാരിക കവികൾ, സൈദ്ധാന്തിക ദാർശനികർ, രാഷ്ട്രീയക്കാർ എന്നിവർ ഭൗതിക ശക്തിയുടെ കളിപ്പാവകളാവുന്നു. പരിത്യജിക്കേണ്ട ഭൗതിക വിഷയങ്ങളുള്ള സ്ഥലങ്ങളിൽ അവർ ആനന്ദം കണ്ടെത്തുന്നു. ശ്രീധരസ്വാമികളുടെ അഭിപ്രായം അനുസരിച്ച്
വ്യഭിചാര വേട്ടക്കാരന്റെ ആനന്ദമാണത്. എന്നാൽ മാനവ കർമ്മങ്ങളുടെ അന്തസത്ത ഗ്രഹിച്ച പരമഹംസർ ഭഗവത് മഹാത്മ്യങ്ങൾ വിശദീകരിക്കുന്ന സാഹിത്യങ്ങൾ ആസ്വദിക്കുന്നു. ഭഗവാന്റെ പ്രിയ ഭക്തവരായിട്ടുള്ള പരമഹംസർ അല്ലെ, അവരെ ഭഗവാനെ കുറിച്ചുള്ള സത്കഥകൾ, ഭഗവാന്റെ മഹിമകൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നു അല്ലെ. അങ്ങനെയുള്ള ഗ്രന്ഥങ്ങളൊക്കെ എഴുതുകയും ഒക്കെ ചെയ്യുന്നു. മറ്റുള്ളവരൊക്കെ ഇവിടെ ഈ ഭൗതിക ശക്തിയുടെ കളിപ്പാവകളാവുന്നു എന്ന് പറയുന്നു അല്ലെ. എന്താണ്, അവരൊക്കെ ഭഗവാനെ സംബന്ധിക്കുന്ന യാതൊരു കാര്യങ്ങളും ചർച്ച ചെയ്യുന്നില്ല അല്ലെ. ശാസ്ത്രജ്ഞന്മാര് മറ്റ് ഗ്രഹങ്ങളിലുള്ള കാര്യങ്ങളും ഇതൊക്കെ ചർച്ച ചെയ്യുന്നു. എന്നാൽ അവർക്ക് സ്വയം താൻ ആരാണ് എന്നുള്ള കാര്യം അറിയില്ല അല്ലെ. അവരൊക്കെ ആത്മാവാണ്, ഭഗവാന്റെ അംശമാണ് എന്നുള്ള കാര്യമൊന്നും അവർക്കറിയില്ല. അവര് ഉപരിഗ്രഹങ്ങളിൽ മറ്റുള്ള ഗ്രഹങ്ങളിലുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നു അല്ലെ. പിന്നെ സാംസ്കാരിക കവികള് അവർ മറ്റുള്ള വിഷയങ്ങളെ കുറിച്ചൊക്കെ കവിതകളൊക്കെ ചൊല്ലുന്നു, നാഷണൽ അവാർഡ് മേടിക്കുന്നു അല്ലെ, സ്റ്റേറ്റ് അവാർഡ് മേടിക്കുന്നു, ഇതൊക്കെ വാങ്ങിക്കുന്നു. ഭഗവാനെ സംബന്ധിച്ച കാര്യങ്ങളൊന്നും അതിൽ പറയുന്നില്ല അല്ലെ. അങ്ങനെ എല്ലാ വിഭാഗങ്ങളും നോക്കിയാലും അവരൊക്കെ ഇന്നത്തെ കാലത്ത് എന്താണ് ആ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാനും പ്രശസ്തനാവാനും ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് അല്ലെ. എന്നാൽ നമ്മുടെ ശ്രീലപ്രഭുപാദരെ കുറിച്ച് പറയുകയാണ്, പ്രഭുപാദരി ഒന്നും ആഗ്രഹിക്കാത്ത, യാതൊരു എന്താണ് ആദരവും ഒന്നും പ്രതീക്ഷിക്കാതെയാണ് എല്ലാവർക്കും കൃഷ്ണാബോധം പ്രചരിപ്പിച്ചത് അല്ലെ. അപ്പോ ആ പ്രഭുപാദരെക്കാളും ആത്മാവായിട്ട് വേറെ ആരുമില്ല അല്ലെ. അത്രയും വലിയ എല്ലാ എന്താ പറയാ ജീവദയ, മറ്റുള്ള എല്ലാ ജീവാത്മാക്കളോടും ദയ, അവരൊക്കെ രക്ഷപ്പെടുത്താനാണ് അല്ലെ. ഒരാള് എന്താണ് സ്വാർത്ഥന്മാരായിട്ടുള്ള ആനന്ദ വിചാരിക്കുക, ഞാനിവിടെ വൃന്ദാവനത്തിൽ സേഫ് ആയിട്ടാണ് ഉള്ളത്, ഇവിടെ മതി, എനിക്ക് ഇവിടുന്ന് ശരീരം വിട്ടാല് വീണ്ടും ഈ ഭൗതിക ലോകത്തില് തിരിച്ചു വരണ്ട അല്ലെ. വൃന്ദാവനം അവസാന നിമിഷമൊക്കെ എല്ലാവരും അവസാന കാലത്തൊക്കെ പോകുന്നു. എന്നാൽ പ്രഭുപാദരി ആ 70ാമത്തെ വയസ്സിലും എന്താണ് പരദുഃഖ ദുഃഖി, മറ്റുള്ള എല്ലാ ജീവാത്മാക്കളെയും കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചിട്ടുള്ളത് അല്ലെ. യാതൊരു പ്രശസ്തിയോ ആദരവോ ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല അല്ല. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള ഈ കവികളും ശാസ്ത്രജ്ഞന്മാരും സാഹിത്യകാരന്മാരും അവരൊക്കെ പ്രശസ്തിക്കും ആദരവിനും ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് അല്ലെ, സാമ്പത്തിക നേട്ടത്തിന് ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങളൊക്കെ എഴുതുന്നതും അല്ലെ. അതിലൊന്നും ഒരിക്കലും ഭഗവാനെ സംബന്ധിച്ച കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. प्रभुपाद की जय, गुरु महाराज की जय, गौरव प्रेमानंदे हरि हरि बोल। चंद्रा श्रीमद् भागवतम की जय।